മനുഷ്യന്റെ പുള്ളേ. നമ്മളിന്ന് രാവിലെ ഒന്ന് നോക്കാൻ നേരത്ത് മിക്സി വന്നലായിരിക്കുന്നു. എല്ലാവരുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യമാണ്. മിക്സി എടുക്കുമ്പോഴത്തേക്കും ഓവർലോഡ് കയറി അത് വർക്കാവത്തില്ല. പിന്നെ നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയിട്ട് എടുക്കുമ്പോഴത്തേക്കും 800-500 രൂപയൊക്കെ കൊടുത്തായിരിക്കും നമ്മൾ ശരിയാക്കുന്നത്. ഇതൊരു നിസ്സാര പണിക്കായിരിക്കും അവർ അത്രയും മേടിക്കുന്നത്. അപ്പൊ നമുക്കത് വീട്ടിൽ തന്നെ എങ്ങനെ ശരിയാക്കാമെന്ന് നമ്മൾ നോക്കുന്നത്. അതൊരു കൊച്ചു പിള്ളേർക്ക് പോലും ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. യെസ് ഗൈസ്, അപ്പൊ നമ്മളിത് പന്നലായ മിക്സിയാണ്. അപ്പൊ നമുക്കൊന്ന് ഓൺ ആക്കി നോക്കാം. ഞാൻ കുത്തിയിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നില്ല കണ്ടോ. അപ്പൊ സാധാരണ നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും ബാക്കിൽ തണ്ട് ഈ സ്വിച്ചിനകത്ത് ഞെക്കിയിട്ടാണ് വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിനകത്ത് ഞെക്കിയിട്ടും കാര്യമില്ല, അത് അടിച്ചുപോയി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഇത് ഊരുക, അതിനകത്തുള്ളൊരു സാധനം നമ്മൾ കണക്ട് ചെയ്യുക, അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോഴത്തേക്കും വീഡിയോ കംപ്ലീറ്റ് ആവും. അയച്ചു മാറ്റേണ്ടതുണ്ട്, അതുകൊണ്ട് അയക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കുക. ആദ്യം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ സ്ക്രൂ എല്ലാം അയച്ച് മാറ്റി. ഇനി ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ 2 ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് അങ്ങ് അയക്കുക. ഞാൻ നേരത്തെ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, 2 അയച്ചു. ഇനി ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ 2 ക്ലിപ്പില്ലേ, ഈ 2 ക്ലിപ്പ് എടുത്ത് ജോയിൻ ചെയ്യുക, അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ മിക്സി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് കെട്ടിയാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മുടെ മിക്സി ഓൺ ആവും. ഇനി അത് കെട്ടി വെക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ 2 സൈഡ് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്യുക. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല, ഇത് അടിച്ചു പോയി. ഇനി നമുക്കിത് വേറൊരെണ്ണം മേടിച്ചിട്ട് നമുക്ക് തന്നെ പണിയാവുന്നേ ഉള്ളൂ, വെറുതെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മുടെ അടിച്ചു പോയ സാധനം. ഇതിൻ്റെ പേരെന്തോന്ന് പറയുന്നത് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. അപ്പോഴത്തേക്ക് ഇതിനകത്ത് 250 വാട്ട്സ് തൊട്ട് 50 ഹെഡ്സ് വരെയാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ കൂടുതൽ വരുവാണെങ്കിൽ മാത്രമേ ഇത് അടിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ട് സർക്യൂട്ടോ അതേ കണക്ക് വോൾട്ടേജ് കയറി വരുവാണെങ്കിൽ മാത്രമേ ഇത് അടിച്ചു പോകത്തുള്ളൂ. അതിന് വലിയ വിലയൊന്നും വരത്തില്ല. വേണ്ടേ, ഇനി ഇതിപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത കണക്ക് ആ 2 ക്ലിപ്പ് ഇതിനകത്ത് കണക്ട് ചെയ്താൽ മാത്രം മതി. പുതിയത് മേടിച്ചിട്ട്, ഇത് പഴയതാണ്, അടിച്ചു പോയ സാധനം. നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ സ്വയം അത് റിപ്പയർ ചെയ്യാവുന്നതാണ്. അത്രേ ഉള്ളൂ. 300 രൂപ ആവശ്യമുള്ളൂ കേട്ടോ, 300 രൂപ ആവശ്യമുള്ളൂ. ഗൈസ്, ഇനി നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഇനി ഓണാക്കി വെക്കാം. എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമല്ലോ, അപ്പോൾ ഒന്ന് ഓണാക്കി വെക്കാം. ഗൈസ്, ഇനി നമുക്ക് ഓണാക്കി വെക്കാം. ഇപ്പൊ നമ്മുടെ മിക്സി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രധാന പ്രോബ്ലം ഈ സാധനമായിരുന്നു. അത് നമ്മൾ റിമൂവ് ചെയ്യുക, അത് എനിക്ക് വേറെ സാധനം മേടിച്ച് വെക്കുക, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ഇത് പെർമനൻ്റ് ഉള്ളടുത്ത് വെക്കരുത്. ചിലപ്പോൾ എപ്പോഴാണ് വോൾട്ടേജ് ഒക്കെ കയറി വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. വോൾട്ടേജ് കയറി വരുമ്പോൾ ഇത് പോയത് മാത്രമല്ല മൊത്തത്തോടെ അടിച്ചങ്ങ് പോകും, വേറെ കുഴപ്പമൊന്നും പറ്റത്തില്ല. ഇനി അപ്പോൾ നേരെ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ